राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण प्रभु जी। हरे कृष्ण माताजी, हरे कृष्ण, प्रणामम, हरे कृष्ण। प्रार्थना करकम। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं, देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया, भागवते उत्तमश्लोके भक्तिर्भवति नष्टगी। मूकं करोति वाचालं पङ्गुं लङ्घयते गिरि, यत्कृतमहं वन्दे परमानन्दमाधवं, श्रीगुरुदीनदारिणं श्रीचैतन्यमीश्वरम्। अज्ञानतिमिरान्धस्य ज्ञानाञ्जलशलाकया चक्षुर्मिलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यं मनोभीष्टं स्थापितं येन भूतले, स्वयं रूपकदा मह्यं तदादि सभान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं, श्रीगुरुं वैष्णवांश श्रीरूपं सागरजातं सहन रघुनाथानितं तं एवं सादेवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं, श्रीराधा कृष्णपादान् सहन ललिता श्रीविशाखानीं तांश। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते, गोपेश गोपिका कान्त राधा कान्त नमस्तुते। सप्तकाञ्चन गौराङ्गे राधे वृन्दावनेश्वरी, वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले, श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने, नमस्ते सारस्वदेवे गौरवाणी प्रचारिणे, निर्विशेषशून्यवादी पाश्चात्यदेशधारिणे। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द, श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण। प्रभात की जय, गुरुदेव की जय, आनंद गौरी वैष्णव भक्तर की जय। हरे कृष्ण। എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് എത്രാമത്തെ ശ്ലോകം? ഹരേ കൃഷ്ണ. എത്രാമത്തെ ശ്ലോകാന്ന്? 24 അല്ലേ പ്രഭുജി? 24 അല്ലേ? 24 തൊട്ട് തുടങ്ങണം അല്ലേ? അതെ. ഓക്കെ, ഹരേ കൃഷ്ണ. വായിച്ചോളൂ. 24 ആരാ വായിക്കുന്നത്? ആരാ വായിക്കുന്നത്? വേഗം വായിക്കുക. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈഃ സർവഥാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും വിശുദ്ധത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജീവിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഈ ശ്ലോകത്തിൽ പറഞ്ഞ യേവേദി പുരുഷം പ്രകൃതി ച ഗുണ സഹ സർവത്ര വർത്തമാനോപി നാസാഭൂയഭിജായതേ. ഭൗതിക പ്രകൃതിയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളെയും അന്യോന്യം ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുകയില്ല. അപ്പൊ എന്താണ് ഈ അന്യോന്യം ബന്ധം? എന്താണ് ഭൗതിക പ്രകൃതി? എന്താണ് ജീവസത്ത?
പിന്നെ എന്താണ് ത്രിഗുണങ്ങൾ, ഇത് തമ്മിലൊക്കെ ഒരു ബന്ധമുണ്ട്, നമ്മറിയാത്ത ചില ബന്ധങ്ങൾ ഇവർ തമ്മിലുണ്ട്. അതൊക്കെ ശരിക്കും മനസ്സിലായവർക്ക് നിശ്ചയമായിട്ട് മോക്ഷം ലഭിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ലോകത്തിൽ നിന്ന് രക്ഷ നേടേണ്ടതും ഈ ലോകത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്നും നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞൊരു കോമ്പറ്റീഷൻ എക്സാമിന് പോകുമ്പോൾ നമുക്കറിയാം അതിനുള്ളിൽ പല കാര്യങ്ങളുണ്ട്. അത് ഇന്ന ഈ സമയത്ത് പഠിക്കണം, ഇന്നത് ഇമ്പോർട്ടൻസ് എന്നൊക്കെ അറിയാലല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മള് ശരിക്കും ഈ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാവുന്നു. എന്താണ് ഭൗതിക പ്രകൃതി, എന്താണ് ജീവസത്ത, അതിലെ പ്രകൃതിയുടെ നിയമങ്ങൾ എന്താണ്, ത്രിഗുണങ്ങൾ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാം നമ്മളിപ്പോ ജ്ഞാനയോഗിയാണ് അല്ലെ, 13ാമത്തെ ചാപ്റ്റർ തൊട്ട് ജ്ഞാനം തുടങ്ങുകയാണ് അല്ലെ, ജ്ഞാനയോഗം തുടങ്ങണം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയ വ്യക്തിക്ക് എന്താണ് മോക്ഷം ലഭിക്കും. അപ്പൊ ജ്ഞാനയോഗിനെ പറ്റിയാണ് പറഞ്ഞ ആ വ്യക്തിക്ക് മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ വീണ്ടും ആ വ്യക്തി ഒരിക്കലും ജനിക്കില്ല. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അതേപോലെ പ്രവർത്തിക്കും. അപ്പൊ എന്താണ് ഭൗതിക പ്രകൃതി, വ്യക്തിഗതനായ ജീവാത്മാവ്, പരമാത്മാവ്, ഇവരുടെ പരസ്പരം ബന്ധം എന്നിവയെ കുറിച്ച്, അതായത് ഭൗതിക പ്രകൃതി, വ്യക്തിഗത നമ്മൾ, അതായത് ഞാൻ, ചുറ്റുപാട്, പരമാത്മാവ്, 3 ശക്തിയാണ് എപ്പോഴുള്ളത്. ഞാൻ, എന്റെ ചുറ്റുപാട്, പിന്നെ പരമാത്മാവ്, ഇവരുടെ പരസ്പരം ബന്ധം എന്നിവയെ കുറിച്ചുള്ള അറിവ് നേടിയവർ മുക്തിക്ക് അർഹമാണ്. ജീവാത്മാവ് യാദർച്ഛികമായ ഭൗതിക വീണത്തിൽ വീണ് പോയതാണെന്നുള്ള സത്യം അറിയാൻ തന്നെ ജ്ഞാനത്തിന്റെ ലക്ഷ്യം. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ, ജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയോ ഈ ഭൗതിക ലോകത്തിൽ യാദർച്ഛികമായിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണു പോയത്. അപ്പൊ അത് എന്തുകൊണ്ട് വീണു, പിന്നെ വീണ് കഴിഞ്ഞു, ഇതിൽ നിന്ന് ഇങ്ങനെ രക്ഷ നേടാൻ കഴിയും എന്നുള്ള മാർഗങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനത്തിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. നമുക്ക് ലക്ഷ്യം എന്താണ്, അൾട്ടിമേറ്റ് ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകാം. എന്റെ ശബ്ദത്തിന് വല്ല ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ പറയണം. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? പ്രഭു കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അഞ്ജന മാതാജി മ്യൂട്ട് അല്ല പ്രഭു, അവിടുന്നാണ് ഡിസ്റ്റർബ് വരുന്നത് ചെറുതായിട്ട്. എല്ലാരും മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, 25ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മനമാത്മനാം അന്യേ സാങ്കേന യോഗേന കർമ്മയോഗേന ചാപരേ. വിവർത്തനം. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു, മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും, ചിലർ നിഷ്കാമ കർമ്മ യോഗം കൊണ്ട് പരമാത്മാവിനെ കണ്ടെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയണത് ധ്യാനേനാത്മനി പശ്യന്തി കേചിത്താത്മനമാത്മന അന്യസംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു, മറ്റു ചില തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചില നിഷ്കാമ കർമ്മങ്ങളിലൂടെയും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതില് പല രീതികളുണ്ട് നമുക്ക് പരമാത്മാവിനെ അല്ലെങ്കിൽ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് പല രീതികളുണ്ട്. ചിലർ ധ്യാനം കൊണ്ട്, ഇപ്പൊ നമ്മള് കർമ്മയോഗം ഇതൊക്കെ അതിൽ വരുന്നതാണ്, മെഡിറ്റേഷൻ അതൊക്കെ ധ്യാനയോഗം. നമുക്കറിയാം 6ാം അധ്യായത്തിലെ 6ാമത്തെ അധ്യായമാണ് ധ്യാനയോഗം അല്ലെ. അപ്പൊ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ ഒന്ന് അത്. പിന്നെ ജ്ഞാനയോഗം, തത്വശാസ്ത്രമായ ചർച്ചകൾ, അത് ജ്ഞാനയോഗമായിട്ട് ബന്ധപ്പെടുന്നതാണ്. പിന്നെ നിഷ്കാമ കർമ്മം, ആ നിഷ്കാമ കർമ്മം എന്ന് പറയുന്ന ബലം ഒന്നും പ്രതീക്ഷിക്കാണ്ട് കർമ്മം ചെയ്യുമ്പോൾ നിഷ്കാമം, അതായത് ഭഗവാനെ മുൻനിർത്തിയിട്ട് കർമ്മം ചെയ്യുക, അതാണ് നിഷ്കാമ കർമ്മം. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഭക്തിയോഗം. അപ്പൊ ഇങ്ങനെ പല മെത്തേഡ് ഉണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പരമാത്മാവിനെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒരു രീതിയിൽ കൂടി മാത്രം, അങ്ങനെ ഒരു യാതൊരു നിയമവും ഇല്ല. നമുക്ക് ഏത് മാർഗത്തിൽ കൂടിയും വേണമെങ്കിലും ഭഗവാൻ അറിയാൻ കഴിയും. പക്ഷെ പലതും പല വഴിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സംഖ്യ സിദ്ധാന്തത്തിൽ ഭൗതിക പ്രപഞ്ചത്തെ 24 ഘടകങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാങ്കേശാസ്ത്രം എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ജ്ഞാനയോഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് അത്. അപ്പൊ അതിൽ നമ്മുടെ ഭൗതിക ശരീരത്തെ അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തെ, അത് പ്രപഞ്ചവും ശരീരവും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഒന്നെന്ന് പറയാം. കാരണം എല്ലാ സാധനങ്ങളും, ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സാധനവും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ അതിന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിൽ 24 ഘടകങ്ങളെ വിഭജിച്ചിട്ടുണ്ട്. 25ാമത്തെ ഘടകം ജീവാത്മാവാണ്.
കാരണം 24 ഘടകമാണ് നമ്മളെ ശരീരത്തിലുള്ളത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഞ്ചേന്ദ്രിയം, പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയം, അങ്ങനെ തുടങ്ങി അങ്ങനെ 24 മൂലകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഗന്ധം, രസം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് 24 മൂലകങ്ങളുണ്ട്. ഈ 24 മൂലകങ്ങളാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ അപ്പുറത്താണ് ജീവാത്മാവ്. അത് അവർക്ക് മനസ്സിലാവും, ജീവാത്മാവേ ഉണ്ട്. ഭൗതിക ഘടകങ്ങൾക്ക് അതീതമാണ് വ്യക്തിഗത ജീവാത്മാവ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞവർ ജീവാത്മാവിനുപരി പരമാത്മാവ് ഉണ്ടെന്നും അവർക്ക് ബോധ്യമാവും. 26ാമത്തെ ഘടകമാണ് അത്. അപ്പൊ 24 മൂലകം എന്ന് പറഞ്ഞ ശരീരത്തിലുള്ള വസ്തുക്കളെല്ലാതും, ഇന്ദ്രിയങ്ങളും പിന്നെ ഗന്ധവും കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയം, ഇതൊക്കെ കൂട്ടിച്ചേരും, മനസ്സ്, ബുദ്ധി, ഇതൊക്കെ കൂട്ടിച്ചേരുമ്പോൾ 24 മൂലകം കിട്ടും. 24 കാര്യങ്ങളാണ് അതിലുള്ളത്. ആ 24 കഴിഞ്ഞിട്ട് 25ാമത്തെ കാര്യമാണ് ശരിക്കും ജീവാത്മാവ് എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ അതും മനസ്സിലാക്കി അതിനനുസരിച്ച് വീണ്ടും അവർ പ്രവർത്തിച്ചു കഴിയുമ്പോൾ അവർക്ക് പിന്നീട് ഒരു കാര്യം കൂടെ മനസ്സിലാവും, ജീവാത്മാവ് മാത്രം പോലെ പരമാത്മാവ് എന്നുള്ള അവസ്ഥയുണ്ട്. അങ്ങനെ പരമാത്മാവിലേക്കും അവര് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിലേക്ക് പോവുക ചെയ്യുക. അപ്പൊ പിന്നെ അടുത്ത ധ്യാനത്തിലൂടെ പരമാത്മാവിനെ അന്വേഷിക്കുന്ന ചില വിശുദ്ധ അവർ സ്വന്തം ഹൃദയത്തിനെ പറ്റിലൂടെ നമുക്കറിയാം. അപ്പൊ അഷ്ടാംഗ യോഗ അതിന്റെ സെക്ഷനിൽ വരുന്നതാണ്, പല കാര്യങ്ങളും അതിലുണ്ട്. അതിൽ മെയിൻ ആയിട്ട് വരുന്ന അഷ്ടാംഗ യോഗമാണ്. അവിടെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഉള്ളിൽ പരമാത്മാവിനെ നമ്മൾ ഉള്ളിൽ അന്വേഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഉള്ളിൽ അന്വേഷിച്ച് അവർ സ്വയം ഹൃദയത്തിൽ പരമാത്മാവിനെ കാണാൻ സാധിക്കും. അത് ഒരു അവസ്ഥ, അതൊരു അതീന്ദ്രാവസ്ഥ അവർക്ക് ദർശിക്കാൻ കഴിയും. പിന്നെ ചിലർ നേരം ജ്ഞാനം ആർജിച്ചുകൊണ്ടും മറ്റു ചിലർ ഹഠയോഗം അനുഷ്ഠിച്ചുകൊണ്ടും ബാലിസ്യമായ പ്രവർത്തനം ചെയ്ത് ബൗദ്ധ നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല രീതിയിലാണ് ജ്ഞാനത്തിലൂടെയും ഹഠയോഗം, അതും അഷ്ടാംഗ യോഗം, അങ്ങനത്തെ യോഗാഭ്യാസത്തിൽ തന്നെ വരുന്ന പല രീതിയിലും യോഗാഭ്യാസത്തിൽ തന്നെ പല പല മാർഗങ്ങളുണ്ട്. നമ്മൾ പതഞ്ജലി മാത്രമല്ല പല രീതിയിലുള്ള യോഗാനുഷ്ഠാനങ്ങളുണ്ട്. അങ്ങനെ ആ യോഗാനുഷ്ഠാനങ്ങൾ കൂടിയും പതുക്കെ പലരും ഭഗവത്പ്രീതി നേടാൻ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. 26ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അന്യേ ത്വേവമജാനന്ദ സുത്വാന്യേഭ്യ ഉപാസതേ തേ അഭി ചാതിരന്ത്യേവ മൃത്യും ശ്രുതിപരായണാഃ. പിന്നെയും ചിലരുണ്ട് വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത്ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളതുകൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇതില് പറഞ്ഞ അന്യേ തേവമജാനന്ദാശ്വേതന്യബുഭാസദേതേപിച്ചാതിതരൻ മൃത്യുശ്രുതിപരായണ. പിന്നെയും ചിലരുണ്ട് വേണ്ടത്ര അധ്യാത്മജ്ഞാനം ഇല്ലെങ്കിലും മറ്റൂരിൽ നിന്ന് ഭാഗവത ചരിത്രം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യം ഉള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. ഇപ്പൊ ഇത് ഏകദേശം നമ്മളെ പോലുള്ള ഒരു ഗ്രൂപ്പിന് നമുക്ക് ചിന്തിക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വലിയ ആത്മീയ ജ്ഞാനം ഒന്നും ഇല്ല അല്ലെ. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിത്രം അറിഞ്ഞ് നമ്മൾ ആരാധിക്കും അല്ലെ. കാരണം പ്രാമാണികരിൽ നിന്ന് ആത്മീയമായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്നൊക്കെ കേട്ട് അതിൽ നിന്ന്, അതിപ്പോ നമ്മൾ പറയുന്നത് നമ്മൾ ഈ ബുക്ക് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു, കാരണം സുപ്രഭാത സ്വാമി എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ അതിൽ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളും അവരും പ്രാമാണികരിൽ നിന്ന് ഔത്സുക്യത്തോട്, അതായത് ആഗ്രഹത്തോടുകൂടി കേട്ട് കഴിഞ്ഞാൽ അവർ, കാരണം അതിനനുസരിച്ചുള്ള പ്രവർത്തനം ആ വ്യക്തി പിന്നെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ അറിഞ്ഞു, കാരണം നമുക്ക് അത്ര ആഗ്രഹം കൊണ്ടാണ് ആ കാര്യം അറിയാൻ നിൽക്കുന്നത്. അങ്ങനെ അറിഞ്ഞ നിലയ്ക്ക് പിന്നെ എന്താണ്, നമ്മൾ പതുക്കെ അതിലേക്ക് കടക്കും, അതായത് ഭക്തിയോഗത്തിലേക്ക് കടക്കും. അത് കാരണം കൊണ്ടാണ് അവര് ജനന മരണ ചക്രങ്ങൾക്ക് അപ്പുറം കടക്കും എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ പ്ലസ് പോയിന്റ്സ് ആണ്. നമുക്ക് ഇതിനോട് ആഗ്രഹം ഉണ്ടായാൽ തന്നെ പകുതി നമ്മളെ യാത്ര കഴിഞ്ഞു എന്നാണ് പറയുന്നത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോട് ശുദ്ധാത്മാക്കളാണെങ്കിൽ അവർക്ക് ശ്രവണ പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകാം. അപ്പൊ അതാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ശ്രവണ കീർത്തന സ്മരണം അല്ലെ, അതിലെ ശ്രവണത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പറഞ്ഞത്. ആ ശ്രവണത്തിൽ കൂടി മാത്രം നമുക്ക് ശുദ്ധാത്മാക്കളാണെങ്കിൽ നമ്മൾ അത്രയും പ്യൂരിഫൈഡ് ലെവലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രവണ പ്രക്രിയയിൽ കൂടെ നമുക്ക് മുന്നോട്ട് പോവാം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രവണത്തിലൂടെ നമ്മളെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ശുദ്ധാത്മാക്കളായിട്ട് മാറും. അപ്പൊ പിന്നെ അതാണ് അത്ര ഇമ്പോർട്ടന്റ് ആണ് ശ്രവണ പ്രക്രിയ. അതുകൊണ്ടാണ്
നമ്മൾ പറയുന്ന എല്ലാവരും ഭഗവത് ചരിത്രങ്ങൾ കേൾക്കണം എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണമാണ്. കാരണം നമുക്കറിയാം ശ്രവണം ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന്റെ കഥ തന്നെ അറിയാലോ നമുക്ക്. അപ്പൊ അതാണ് ആ ശ്രവണത്തിനെ പറ്റി ഇമ്പോർട്ടൻസ് പറയുന്നത്. പിന്നെ ആധികാരിക സ്രോതസ് കേൾക്കുന്നതുകൊണ്ടും പിന്നെ നമ്മൾ അത് എവിടെ നിന്നാ കേൾക്കണം, ആധികാരികമായ സ്രോതസ് ഉണ്ട് അല്ലെ, അല്ലാണ്ട് വേറെ ആരോ പറഞ്ഞതല്ല. ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി സമർപ്പിച്ച ആചാര്യ പരമ്പരകളിൽ നിന്നും ആചാര്യന്മാരും ഗുരുക്കന്മാരിൽ നിന്നും നമ്മൾ അതൊക്കെ കേൾക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് അറിയാം നമ്മളെ മഹാമന്ത്രം നമുക്കറിയാം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം എന്ന് പറഞ്ഞത് ശരിക്കും ഒരു അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ്. എല്ലാ മന്ത്രങ്ങളും അതീന്ദ്രിയ ശബ്ദങ്ങളാണ് അല്ലെ. പക്ഷെ ഇതെന്താണ്, നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് ഈ മന്ത്രം എന്ന് പറഞ്ഞത്. അതില് കൂടുതൽ റെഗുലേഷൻസോ കാര്യങ്ങളോ ഇല്ല. ബാക്കിയുള്ള മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് കുറെ റെഗുലേഷൻസ്, പ്രൊണൗൺസിയേഷൻ, അങ്ങനെ കുറെ കാര്യങ്ങൾ അതിലുണ്ട് വേദമന്ത്രം. ഇതിലെന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള മന്ത്രമാണ്. അതാണ് ഈ മന്ത്രത്തിന് ഇത്ര ഇമ്പോർട്ടൻസ്. അപ്പൊ അതിൽ ഓങ്കാരമാണെങ്കിലും ഇതൊക്കെ അന്തർലീനമാണ്. അതിൽ 3 ശക്തികളാണ് മെയിനായിട്ട് വിവരിച്ചിട്ടുള്ളത്. കാരണം കൃഷ്ണനും രാമനും അതേപോലെ ആന്തരിക ശക്തിയായ രഥറാണി അല്ലെങ്കിൽ ആന്തരിക ശക്തിയായ ശക്തി, അങ്ങനെ 3 ശക്തികളാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുക. ഈ 3 ശക്തികളെ നമ്മൾ ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വെറും ഒരു വാക്കുകളല്ല ശരിക്കും. ഇതൊരു അതീന്ദ്രിയമായിട്ടുള്ള സ്പന്ദനമാണ്. ആ സ്പന്ദനം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ കേൾക്കുന്നവരിൽ നിന്ന് അങ്ങ് കേൾക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും പാഴാക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി പതുക്കെ ആ ജ്ഞാനത്തിലേക്ക് എത്തും എന്നാ പറഞ്ഞു. അപ്പൊ നമ്മളിത് നമ്മളെ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം 27. ഹരേ കൃഷ്ണ. യാവൽ സഞ്ജായതേ കിഞ്ചിൽ സത്വം സ്ഥാവരജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിദ്ധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാവ സംജായതേ കിഞ്ചിത് സ്വത്വം സ്ഥാവരജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെ ക്ഷേത്രജ്ഞന്മാരുടെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവർ ഇവിടെ സംയോഗത്തിൽ നിന്നുള്ളതായതാണ്. അപ്പൊ എന്താണ് ഇവിടെ കാണുന്ന ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും അതിന്റെ ക്ഷേത്രം, ശരീരം ഉണ്ടാവും എല്ലാത്തിനും. ആ ശരീരം കൂടാതെ അതിനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവചൈതന്യം ഉണ്ടാവും. അതാണ് ജീവാത്മാവ്. അപ്പൊ ശരീരവും ജീവാത്മാവും ഇതാണ് ഈ ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. അത് ചലിക്കാത്തതുണ്ടാവും, ചലിക്കുന്നതുണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ എന്താണ് വേറൊരു രീതി പറയുമ്പോൾ, സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തു, ഒരു ഭൗതിക പ്രകൃതിയിൽ ഏതൊരു വസ്തു സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ ഏതൊരു വസ്തുവിനും ഭൗതിക പ്രകൃതിയുടെ ജീവസത്തയും സമ്മേളനത്തിൽ നിന്നാണ് ഉടലെടുത്തത്. അതായത് ഭൗതിക പ്രകൃതിയും ജീവസത്ത് ഇത് രണ്ടുണ്ടായാലോ അവിടെ സൃഷ്ടി ഉണ്ടാവുള്ളൂ. നമ്മുടെ ആത്മാവ് മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല. ശരീരം മാത്രം ഉണ്ടെങ്കിൽ അവിടെ ഒന്നും. ഇത് രണ്ടും കൊണ്ട് സംയോജനം നടക്കണല്ലേ, അന്ന് സംയോഗം നടക്കുന്നവർ. അങ്ങനെയാണ് അത് ആ സൃഷ്ടി നടക്കുന്നത്. അല്ലാണ്ട് ഒന്ന് ആത്മാവ് മാത്രം ഉണ്ടെങ്കിലും കാര്യമില്ല, അതേപോലെ തന്നെ ശരീരം മാത്രം കൊണ്ടും കാര്യമില്ല. ഇത് രണ്ടും കണക്ട് ചെയ്യണം. വൃക്ഷങ്ങളെയും പർവ്വതങ്ങളെയും മലകളെയും പോലുള്ള ചലനമറ്റവയുമുണ്ട്, ചലിക്കുന്നവയുമുണ്ട്. ഭൗതിക പ്രകൃതി ഉത്കൃഷ്ടമായ ജീവാത്മാവിന്റെ സമ്മേളന ഫലങ്ങളാണ് ഇവയെല്ലാം. ശ്രേഷ്ഠമായ പ്രകൃതിയുടെ ജീവസത്തയുടെ സമ്പർക്കമില്ലാതെ ഒന്നിനും വളരാനാവില്ല. അപ്പൊ എന്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കാരണം ഈ ഭൗതിക പ്രകൃതിയും അതേപോലെ തന്നെ ജീവസത്തയുമാണ് എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം 28 വായിച്ചോളൂ. 28 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 28. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്തം യേ പശ്യതി ന പശ്യതി. വിവർത്തനം. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവിതാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥരായ കാഴ്ചയുള്ളവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
നമോ ഭഗവതേ വാസുദേവായ. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനിശ്ച വിനിശ്ചന്യം യം പശ്യതി സ പശ്യതി. സർവ്വ ശരീരങ്ങളെയും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവിനും പരമാത്മാവും നശിക്കില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ ഈ ശരീരത്തെ പറ്റിയും ജീവാത്മാവിനെ പറ്റി ഒന്നും കൂടെ വർണ്ണിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മളെ ശരീരം നശിച്ചു പോകും, പക്ഷെ എന്താണ്, ജീവാത്മാവും പരമാത്മാവും നശിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി, അതാണ് ശരിക്കും നമ്മൾക്കിപ്പോ മനസ്സിലായി എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പൊ നമുക്ക് മനസ്സിലായി, അത് വെച്ച് കമ്പയർ അല്ല ചെയ്യേണ്ടത്, അത് ആ യഥാർത്ഥ കാഴ്ചയിലേക്ക് നമ്മൾ വരണം. അതാണ് ശരിക്കും നമ്മൾ ആ കാഴ്ച മനസ്സിലാവുന്ന പറഞ്ഞാൽ ആ കാഴ്ച നമ്മൾ കാണും ഇൻഡയറക്റ്റ് ആയിട്ട്. അതാണ് പറയുന്നത്. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവനാണ് ഭക്തി, അല്ലെങ്കിൽ അങ്ങനെയുള്ളവനാണ് മുക്തി നേടിയിട്ടുള്ളവൻ. ശരീരം അതിന്റെ ഉടമയായ ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്, സമ്പർക്കം, ഈ മൂന്നിന്റെ ബന്ധം മനസ്സിലാക്കി കാണാൻ കഴിയുന്നവനാണ് ജ്ഞാനി. അപ്പൊ ഒരു ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ് ശരീരം, എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ്, ഈ തമ്മിലുള്ള കണക്ഷൻസ്, ഇതെന്താണ് ബന്ധം, ഇവ തമ്മിലുള്ള മൂന്ന് പേരുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കുന്നവനാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ഒരു കാര്യം അതോടുകൂടി ഉറപ്പാ, കാരണം ദേഹം നമ്മൾ നശിക്കുന്നതോടുകൂടി ദേഹം നശിച്ചാലും ഈ ജീവാത്മാക്കളും പരമാത്മാവും നിലനിൽക്കുന്നുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കാം. ജീവാത്മാവിന് നമ്മൾ ശരീരിച്ചാലും നമുക്ക് ആ അവബോധം നമ്മളെ നിലനിൽക്കും. അതാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. ജീവൻ ശരീരത്തിന്റെ ഉടമയായതുകൊണ്ടും മരണശേഷം മറ്റൊരു ശരീരത്തിൽ പ്രവേശിപ്പിക്കൊണ്ടും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഈ ജീവൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാവ് അല്ലെ, ഈ ആത്മാവ് നമ്മൾ മരണശേഷവും ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂഷൻ ആണ്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് പോകാനുള്ള വഴി കിട്ടുകയും ചെയ്യും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 29. സമം പശ്യന്തി സർവത്ര സമവസ്ഥിതമീശ്വരം ന കിനസ്യാത്മനാത്മാനം തതോ യാതി പരാംഗതിം. എവിടെയും ഏതൊരു ജീവിതം ഒരേവിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധികരിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം പശ്യം ഹി സർവത്ര സമം വസ്ഥിതമീശ്വരം നാഹിനസ്താത്മനാത്മാനം തതോ യാതി പരാം ഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഓരോ വിധം കുടിക്കൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് ഏതൊരു ജീവി, അതായത് ഭഗവാനെ പറ്റിയാണ് അതിൻ്റെ അറ്റായിട്ട് പറഞ്ഞാൽ, പരമാത്മാവിനെ പറ്റിയാണ് പറയുന്നത്. പരമാത്മാവിൽ എവിടെയും, അതായത് എവിടെയും കാരണം ഭഗവാൻ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ സത്യം മനസ്സിലാക്കുക. കൂടാതെ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട് ഒരു തരത്തിൽ പറഞ്ഞ് നമ്മൾ സാധാരണ ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ട്. ഒന്ന് എല്ലാവർക്കും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, ഒന്ന് എല്ലാവരുടെ ഹൃദയത്തിൽ ജീവാത്മാവിന്റെ കൂടെ നിൽക്കുന്ന പരമാത്മാവ്. അപ്പൊ അത് രണ്ടും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി ഇന്ദ്രിയതീതമായ ലക്ഷ്യത്തോടെ അയാൾ എടുക്കണം. അപ്പൊ ഇന്ദ്രിയത്തിന് അതീതമായി, അതായത് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ആ വ്യക്തി കടക്കും. പിന്നെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന സ്ഥിതിയല്ല ജീവാത്മാവിന് ഭൗതിക ജീവിതം കൈക്കൊള്ളുമ്പോൾ കിട്ടുന്നത്. അതാണ് നമ്മൾ ആത്മീയ ജീവിതത്തില്, നമുക്കറിയാം നമ്മൾ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വ്യക്തികളാണെന്ന് അല്ലെ. അതല്ല നമ്മൾ ഭൗതിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കൈ കിട്ടുന്നത്. കാരണം ഇവിടെ വരുമ്പോൾ അതിന്റെ ചുറ്റിട്ടുള്ള പ്രകൃതിയും ത്രിഗുണങ്ങളും ഇതൊക്കെ നമുക്ക് കിട്ടും, അതിനനുസരിച്ച് ഒരു ശരീരം നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. നമുക്ക് ഇത് കാരണം കൊണ്ടാണ് ശരീരം കിട്ടിയെന്ന്, ഈ ശരീരത്തിന് പോകേണ്ട മാർഗങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളത്. ഹരേഷ്, നമുക്ക് ഇന്നലെ രണ്ട് ശ്ലോകത്തിനെ പറ്റി എന്തെന്ന് നെക്സ്റ്റ് 12ാം അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് പറയാം. ഇപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടാവും, ഞാനതൊന്ന് ലേറ്റ് ചെയ്തത്. 12ാം അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ടുണ്ടാവും വിചാരിക്കണം. ആരെങ്കിലും ഒന്ന് എടുക്കുക ക്വസ്റ്റ്യൻ ആൻസർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ, യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവർ ആരാണ്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ.
ആരാണ്? യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവർ ആരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ഭക്തി ശ്രദ്ധകളോടെ അതീന്ദ്രമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവർ യോഗത്തിൽ പരിപൂർണത കൈവരിക്കുന്നു. ഹരേ കൃഷ്ണ. അതേത് ശ്ലോക? 2. രണ്ടാമത്തെ ശ്ലോകം. ഓക്കെ, രണ്ടാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന വ്യക്തി അല്ലെ, ഭക്തിയുള്ള വ്യക്തിക്കോ ഭഗവാനെ കിട്ടും. ഭക്തി കൂടെ മാത്രമേ ഭഗവാന്റെ പരിപൂർണത മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം എന്താ? അർച്ചവിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താ അർച്ചവിഗ്രഹം? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർച്ചവിഗ്രഹം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അവതാരമാണ്. കാരണം അതിൽ കൂടിയാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടി, അതിന് പറഞ്ഞ തപാൽ പെട്ടിനോടൊക്കെ ഉപമിച്ചിട്ടുള്ളത് പറഞ്ഞു. നമ്മുടെ അംഗീകൃതമായിട്ടുള്ള നമുക്കറിയാം തപാൽ പെട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെറ്റർ എവിടെയും കൊണ്ട് ഇടാൻ പറ്റില്ല അല്ലെ, തപാൽ പെട്ടിയിലാണ് നമുക്ക് ഇടേണ്ടത്. എന്നാലത് അതിന് കറക്റ്റായിട്ട്. അതേപോലെ തന്നെ ആർച്ചവിഗ്രഹങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു പെട്ടിട്ടുണ്ട് എന്തിനാ അമ്പലത്തിൽ പോകണം, എന്തിനാ അവിടെ പോകണം എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു ആൻസർ ആണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അംഗീകൃതമാണ്. പ്രാണപ്രതിഷ്ഠ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അംഗീകൃത രീതിയിലേക്ക് കൂടിയാണ് നമ്മൾ പോണത്. അത് അവിടെ ഒരു രൂപം, ഭഗവാന്റെ അവതാരം അർച്ചൻ രൂപത്തിൽ നമുക്ക് തന്നിട്ട് നമുക്ക് പൂജിക്കാൻ വേണ്ടി ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ഒരു രൂപമാണത്. അപ്പൊ അതിൽ കൂടിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ അതിന് പറഞ്ഞു അങ്ങനെ വിശ്വാസങ്ങൾ പലതുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഇതാണ് എന്റെ അവതാരം, ഇതാണ് എന്റെ രൂപം, ഇതിൽ കൂടെ നിങ്ങൾ പോവുക, അതാണ് അത് പറയുന്നത്. അടുത്ത് നെക്സ്റ്റ് ശ്ലോകം ഏതായിരുന്നു മാതാജി? രണ്ടാമത്തെ ആൻസർ. കൃഷ്ണ, അതാ ശ്ലോകം അതിന്റെ ഇതിലാ വരുന്നത്. അത് ഭാവാർത്ഥത്തിലാണ് അത് വരുന്നത്. ഭാവാർത്ഥത്തിലാണ് വരുന്നത്. അത് ഏതൊന്നിന്റെ ഭാവാർത്ഥത്തിലാണ് ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് അത്. ഓക്കെ, അടുത്തത് ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്ന് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് എന്തെല്ലാം? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുക. എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എന്നെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇതും പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാജ്ഞാനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തേക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്തിൽ മനഃശാന്തി ലഭിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് 4 ശ്ലോകങ്ങളാണ്. 9 തൊട്ട് മെയിനായിട്ട് 8 തൊട്ട് തുടങ്ങും. 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങൾ. 8 തൊട്ട് 12 ആദ്യത്തെ ശ്ലോകമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും ഭക്തി. അതായത് പരമപുരുഷനും മനസ്സുറപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമുക്കത് പറ്റണില്ലെങ്കിൽ പിന്നെ ഓരോരോ മെത്തേഡാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിബന്ധനകൾ അനുഷ്ഠിക്കുക. ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യണം, നിബന്ധനകൾ അനുഷ്ഠിച്ച് ചെയ്യണം. നമുക്ക് മനസ്സ് ഉറപ്പിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കത് കഴിയുന്നില്ല. പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ അത് വർക്ക് ആവണില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് അനുഷ്ഠാനങ്ങൾ ചെയ്യാന്നാ പറഞ്ഞത്. അനുഷ്ഠാനങ്ങളിൽ കൂടെ പതുക്കെ നമുക്ക് ഉയരാൻ കഴിയും. പിന്നെ അതും പറ്റുന്നില്ലെങ്കിൽ എന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ക്ഷേത്രങ്ങള്, അങ്ങനത്തെ സംഘടന, ആത്മീയമായ ആചാര്യന്മാർക്കുള്ള ദക്ഷിണ, അതൊക്കെ അതിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ട് ഭൂമി, മൂലധനം, സംഘടന, കാരണം അതൊക്കെ അവര് എന്തിനാ വേണ്ടി പ്രവർത്തിക്കുന്നത്? ഭഗവാന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളത് ഭൗതികമായിട്ടുള്ളതും അല്ലെങ്കിൽ ശരീരവുമായിട്ടുള്ള ആത്മീയമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ നമ്മൾ കൊണ്ട് ചെയ്യാം. പിന്നെ അതും പറ്റാത്തവരെന്ന് പറയുന്നത് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാന്ന് പറയുന്നത് അടുത്ത സെക്ഷൻ പറയുന്നത്. അതും അതിന്റെ ഒരു പാർട്ടാണ്. അതും അതിലേക്കുള്ള നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോ പിന്നെ പതുക്കെ നമ്മൾ ലളിതമായ ജീവിതത്തിലേക്ക് ഇടവും. അപ്പൊ നമ്മൾ സാത്വ ഗുണത്തിലേക്ക് പതുക്കെ നമ്മൾ ഉയരും. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാലും പതുക്കെ നമുക്ക് ഭഗവാനിലേക്ക് എത്താം. പിന്നെ അതും
അതും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ നമ്മള് അതും ഈ ആത്മീയമായിട്ടുള്ള യാത്രയ്ക്ക് മുതൽക്കൂട്ടാണ്. നമുക്ക് അറിയാനും അതിനൊക്കെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കുകയും അങ്ങനെ അങ്ങനെ നമുക്ക് ഉയരാം. അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ പല മാർഗങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളതില്. അടുത്ത ശ്ലോകം, അടുത്ത ക്വസ്റ്റ്യൻ. അത്രേ ഉള്ളൂ. അത്രേ ഉള്ളോ? 3 ക്വസ്റ്റ്യനേ ഉള്ളൂ. 3 ക്വസ്റ്റ്യനുള്ളൂ അല്ലെ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത് 30ാമത്തെ ശ്ലോകം ആരാ വായിച്ചത്? ഇപ്പൊ കഴിഞ്ഞോ 30? ആ 30ാമത്തെ അല്ലേ വായിച്ച്? ഓക്കെ, 30ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. വിവർത്തനം. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ അത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവസായം പശ്യന്തി തദാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനവും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നതിനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇതാണ് ഏറ്റവും അതായത് ആദ്യത്തെ 2ാം അധ്യായത്തിലൊക്കെ നമ്മളൊന്നും ചെയ്യുന്നില്ല, ആത്മാവെല്ലാം ചെയ്യിപ്പിക്കുന്നു പറഞ്ഞു. ഇവിടെ എത്തിയപ്പോ എന്താണ് പറഞ്ഞത്? നമ്മളല്ല ജയിക്കുന്നത്, ആത്മാവല്ല ജയിക്കുന്നത്, ഭൗതിക പ്രകൃതിയാണ്. ഇതാണ് ജ്ഞാനയോഗം. കാരണം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയും. അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോഴാണ് ആ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതാണ് ജ്ഞാനയോഗത്തിന്റെ പ്രത്യേകത. ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളല്ല ഇത് ചെയ്യുന്നത്, നമ്മൾ എന്ന് പറയുമ്പോൾ ആത്മാവല്ല ഇതൊന്നും ചെയ്യിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് ആത്മാവിന് കർമ്മഫലം ലഭിക്കാത്തത്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്ക് ജ്ഞാനത്തിന്റെ ലെവലിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളിൽ വരുമ്പോ ആത്മാവ് ഒന്നും ചെയ്യിക്കുന്നില്ല എന്നാണ്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് ചെയ്യുന്നത്? അത് ശരീരമാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ കാര്യം. ശരീരമാണ് ചെയ്യുന്നത്. അപ്പൊ ശരീരവും ആത്മാവും രണ്ട് വ്യക്തി രീതി നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പൊ ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എനിക്ക് ആൾറെഡി പരമാനന്ദം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആൾറെഡി പരമാനന്ദത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. എന്നെ കൊണ്ട് ശരീരം ഓരോന്ന് വലിച്ചു ചലിപ്പിക്കുകയാണ്. അതാണ് ആനന്ദം എന്ന് ചിന്തിപ്പിച്ച് നമ്മൾ അതിലേക്ക് പോവുകയാണ്. അതാണ് ശരീരത്തിന്റെ വർക്ക്. ശരീരം ഒരു ചുറ്റുപാടും ഭൗതിക ലോകത്തിലേക്ക് വന്നു, ഭൗതിക ലോകത്തിന്റെ ചുറ്റുപാടും കണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന അനുസരിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. പെട്ടെന്ന് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടി സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറെ മിഠായികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറയും അത് വാങ്ങിച്ചാ ഇത് വാങ്ങിച്ചാ എന്ന് പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കണ പോലെ തന്നെ. അതാണ് പറഞ്ഞത് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ചെയ്യിക്കുന്നത് ഏതാണ്? ശരീരമാണ് എന്നാ പറഞ്ഞത്. അപ്പൊ ശരീരത്തിന്റെ പ്രശ്നമാണ് നമുക്ക് ഓരോ ജന്മങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ ഈ ശരീരത്തെ നിയന്ത്രിക്കേണ്ടത് നമ്മളാണ്. ഒരു ചെറിയ കുട്ടിയെ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടീനെ നിയന്ത്രിക്കേണ്ടത് നമ്മളെ പേരൻസ് ആണെന്ന് പറഞ്ഞ പോലെ നമ്മള് ആത്മാവിന് അത്ര പവർ ഉണ്ട്, നിയന്ത്രിക്കുന്നത് നമ്മളെ ഡ്യൂട്ടിയാണ്. പക്ഷെ ആത്മാവിന് അതിന്റെ ബലം കിട്ടില്ല. ആ കുട്ടി മിഠായി കഴിച്ചാൽ ആ കുട്ടിയുടെ പല്ല് മാത്രമാണ് കേടാവുന്നത്, ആ പേരന്റിന്റെ പല്ല് കേടാവില്ല. അത് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ എന്താണ് പറഞ്ഞ? ആത്മാവ് ഒന്നും ചെല്ലുന്നില്ല. അത് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തെ ദർശിക്കുന്നവൻ. ഒരാൾ ചെയ്യുന്നതെന്നും അത് സുഖത്തിനായാലും ദുഃഖത്തിനായാലും ശരി ശരീരഘടന അയാളെ നിർബന്ധിക്കുകയാണ്. ആത്മാവേണ്ട ഈ ശരീര പ്രവർത്തനങ്ങൾക്ക് അതീതനത്രേ. അതാണ് പറഞ്ഞത്. കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ പവർ ഇല്ലാണ്ട് ഇപ്പൊ പറഞ്ഞില്ല, കുട്ടിക്ക് മിഠായി വാങ്ങിക്കണമെങ്കിൽ പൈസ ആരാണെന്ന് വെച്ചാൽ ആ കുട്ടി ആൾ കൊടുത്തിരിക്കണം. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി നിർബന്ധിക്കുകയാണ്, നമ്മൾ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞവൻ. അപ്പൊ ഈ ശാരീര പ്രവർത്തനങ്ങൾക്ക് അപ്പൊ നമ്മള് ആത്മാവ് എന്ന് പറഞ്ഞ ശരീര പ്രവർത്തനമായിട്ട് ബന്ധമില്ല, അതിന്റെ അതീതനാണ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അംശമാണ്, എപ്പോഴും സച്ചിദാനന്ദത്തിൽ. അത് അനുഭവിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചുറ്റുപാടും നമ്മൾക്ക് നല്ലൊരു പാട്ട് കേൾക്കണം എന്ന് വെക്കണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ പാട്ട് ഓൺ ചെയ്തിട്ട് കാര്യമില്ല. അതിന്റെ ചുറ്റും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ പാട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് നമ്മുടെ ചെവിട് തിരിക്കും അല്ലെ എന്ന് പറഞ്ഞപ്പോൾ ആത്മാവ് പരമാനന്ദത്തിലാണെങ്കിലും ചുറ്റുപാട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് അത് ഫീൽ ചെയ്യുന്നില്ല എന്ന് മാത്രം. പക്ഷെ എന്നിരുന്നാലും അത് എപ്പോഴും ഉൾക്കൊള്ളുന്നുണ്ട്. പ്രായോഗികമായി ആഗ്രഹ നിവർത്തിക്കുതക്കുന്ന വിധം പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങൾ കാരണമാണ് ദുഃഖിക്കാനും സുഖിക്കാനും ഇടവരുന്നത്.
അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ആഗ്രഹം അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ഭഗവാൻ ഇങ്ങോട്ട് തന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി നമുക്ക്, ഭൗതിക ശക്തി നമുക്ക് തന്നിരിക്കണം. നമുക്ക് ഇതാണ് ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടി ഏത് ശരീരം വേണം ആ ശരീരം നമുക്ക് തന്ന് നമ്മൾ അത് എൻജോയ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതാണ് പ്രത്യേകത. നമ്മൾ പലതരം മാർക്കറ്റിൽ പലതരം കാറുകളുണ്ട് അല്ലെ, ബെൻസ് തൊട്ട് മാരുതി തൊട്ട്. അപ്പൊ നമ്മൾ ഏതാണ് ആഗ്രഹം, നമ്മൾ ഏതാണ് ബഡ്ജറ്റ്, അതിനനുസരിച്ച് മാർക്കറ്റിൽ നിന്ന് ആ സാധനം നമ്മൾ വാങ്ങിക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മം. മനസ്സിലായി? നമ്മളെ ആഗ്രഹം തന്നെയാണ്. അപ്പൊ ആ ബഡ്ജറ്റും കർമ്മം, അത് നമ്മളെ കർമ്മവും നമ്മളെ കർമ്മബലങ്ങളും പ്ലസ് നമ്മളെ ആഗ്രഹങ്ങളും അനുസരിച്ച് നമുക്ക് ആ വസ്തു ഇങ്ങോട്ട് കിട്ടണു, അല്ലെങ്കിൽ ആ കാർ ഇങ്ങോട്ട് കിട്ടണം, ആ കാർ നമ്മൾ ഉപയോഗിക്കണം. ആ ശരീരം കിട്ടുന്നു, ആ ശരീരം ഉപയോഗിക്കണം. അത് തരുന്നതാരാണ്? അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ ശക്തി തന്നെയാണ് നമുക്ക് ആ ശരീരം തരുന്നത്. ആഗ്രഹങ്ങൾ കാരണമാണ് ദുഃഖിക്കാനും സുഖിക്കാനും ഇടവരുന്നത്. ഈ കാർ ഉപയോഗിച്ച് നമ്മൾ ചിലപ്പോൾ നമുക്ക് സുഖിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് എന്ത് സംഭവിച്ചാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി കാർ ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അത് തന്ന കമ്പനി അല്ല. അതാണ് സംഭവം. അതാണ് ഭഗവാനെ പറ്റി പറയുന്നത്. നമുക്ക് ആഗ്രഹിക്കുന്ന അനുസരിച്ച് കാര്യം തന്നു, നമ്മൾ അത് പ്രവർത്തിക്കുന്നു. കുറച്ച് നാളുമ്പോ ബഡ്ജറ്റ് മാറുന്നു, നമ്മൾക്ക് ആഗ്രഹങ്ങൾ മാറുന്നു, വേറെ കാർ ഉപയോഗിക്കുന്നു. ഇതേപോലെ തന്നെ ഈ ശരീരവും അവിടേക്ക് അടുത്ത യാത്രയ്ക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ശ്ലോകം 31. यथा भूतप्रदभावं तेजस्तमनुपश्यति तथैव च विस्तारं जन्म सम्बध्यते तथा. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതിൽ പറഞ്ഞു യേദാ ഭൂത പ്രഭാവ മേഘസ്തമനുപശ്യതി തദ ഏവശ്ച വിസ്താരം ബ്രഹ്മ സംവിദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവം എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. അപ്പൊ എന്താണ് ബ്രഹ്മധാരണ? അല്ലെങ്കിൽ നമുക്ക് പറയാം മുക്തി അവസ്ഥ. അതൊക്കെ അതിന്റെ ഒരു പല വേർഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് ഒരേ ഭൗതിക ശരീരത്തിന് അടിസ്ഥാന വ്യക്തി. ഇപ്പൊ നമുക്കൊരു ഒരാൾക്ക് നായായിട്ട് ജനിച്ചു, പുനർജന്മം അയാൾക്ക് നായയാണ്, ഒരാൾക്ക് പശുവാണ്. ഇപ്പൊ ഞാൻ മനുഷ്യനാണ്, വേറൊരാൾക്ക് ദേവനായിട്ട് ജനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ എല്ലാതും കാണുന്ന ഒരു ദേവനായിട്ടോ ഒരു നായയായിട്ടോ അല്ല കാണാം. ആ വ്യക്തി കാണുന്നത് മുക്തമായ ആത്മാക്കളെ, അല്ലെങ്കിൽ മുക്തമായ ലെവലിൽ വളർന്നു വന്നിട്ടുള്ള ഒരു ജ്ഞാനി ആ വ്യക്തികളെ കാണുന്നത് ഇവൻ, അത് ഈ ആത്മാവ് എന്ന് പറഞ്ഞത് എല്ലായിടത്തും ഒന്ന് തന്നെയാണെന്നും ഇവൻ ചെയ്ത കർമ്മഫലങ്ങളാണ് ഇവന്റെ ശരീരം എന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ. ജീവജാല ആവിർഭാവങ്ങൾ എങ്ങനെയാണ് ഇവന് ഈ ശരീരം ലഭിച്ചെന്ന് മനസ്സിലാവും. അതാണ് ആ ലെവല്. എങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയുള്ള വ്യക്തിയാണ് ബ്രഹ്മധാരണയിൽ എത്തുന്നത്. അപ്പൊ പല ശരീരം ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒന്ന് തന്നെയാണെന്നും എല്ലാവരും ജീവചൈതന്യമാണെന്നും അവരാഗ്രഹിച്ച അതിനനുസരിച്ചുള്ള ശരീരമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളതെന്നും. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. ആത്മാവ് ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കത്താൽ പല വിധത്തിലുള്ള ശരീരങ്ങൾ കൈകൊള്ളുന്നു. ഇത് ദർശിച്ചവന് ആത്മീയ വീക്ഷണമുണ്ട്. ഇങ്ങനെ വലുത് ചെറുത് മനുഷ്യൻ മൃഗം എന്നിങ്ങനെയുള്ള ഭേദഭാവങ്ങളിൽ നിന്ന് മുക്തനാകുന്ന ഒരാൾ വിശുദ്ധ പ്രജ്ഞനായി തീരുന്നു. അതാണ് പറഞ്ഞത്. കാരണം നമ്മളെ ആത്മാവ് ഭൗതിക പ്രകൃതിക്ക് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു ശരീരം സ്വീകരിച്ചിരിക്കും. ആ സ്വീകരിച്ചത് ചിലപ്പോൾ മനുഷ്യനായിരിക്കാം, ചിലപ്പോൾ ചെറുതായിരിക്കും, ദേവൻ, അങ്ങനെ പല ശരീരങ്ങളും കിട്ടിയിട്ടുണ്ടാവും. അത് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഉള്ള വ്യക്തിയാണ് മുക്തൻ അല്ലെങ്കിൽ വിശുദ്ധ പ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭേദഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള വ്യത്യാസങ്ങൾ, ഒരാൾക്ക് നായ ഒരാൾക്ക് മനുഷ്യൻ, എന്താണെങ്കിലും അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ ഇത് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ തണുപ്പ് സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു കോട്ട് ധരിച്ചേ പറ്റൂ. ചിലര് എന്ത് ചെയ്യും, നല്ല കോട്ട് വാങ്ങിക്കും, പൈസ ഉണ്ടെങ്കിൽ നല്ല കോട്ട് വാങ്ങിക്കും, പൈസ ഇല്ലാത്തവർ അതിന് കുറവ്. എന്തായാലും കോട്ട് അല്ലെങ്കിൽ തണുപ്പ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്, ഉപയോഗിച്ചേ പറ്റൂ. ഇപ്പൊ സൺഗ്ലാസ്, ഇപ്പൊ നമുക്കത് സൺഗ്ലാസ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് സൺഗ്ലാസ് ഉപയോഗിച്ചേണ്ടി പറ്റും. പല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പല ശരീരങ്ങൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളായ ബഡ്ജറ്റും നമ്മുടെ കർമ്മഫലം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു അല്ലെ. ആ ആഗ്രഹങ്ങളും നമ്മളെ
ഫൈനാൻഷ്യൽ ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ സ്വീകരിക്കും. ഇത് അതേപോലെ തന്നെയാണ് ബേസിക് ആയിട്ട് നമ്മൾ ഇറങ്ങി വരുന്നു. നമുക്ക് ഏതെങ്കിലും കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഉപയോഗിച്ചേ പറ്റും നമുക്ക്, അല്ലാണ്ട് നമുക്ക് ഇവിടെ നിലനിൽപ്പില്ല. ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. അതാണ് അതിന്റെ പ്രശ്നം. ശരീരം ഇല്ലാണ്ട് നമുക്ക് ഭൗതിക ലോകത്തിൽ നിലനിൽക്കാൻ പറ്റൂല. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് പോകണം. അപ്പൊ നമ്മൾ ശരീരം, അതാണ് നമ്മൾ ഇവിടെ വന്നു ഈ ഡ്രസ്സുകൾ ഇട്ട് പിന്നെ ഈ ഡ്രസ്സ് ഊരണം. പക്ഷെ എന്താണ്, എല്ലാവരും ഊരിട്ട് അപ്പേക്ക് അടുത്തെടുത്തിടും. അത് പാടില്ല. അതാണ് പറയുന്നത്, കംപ്ലീറ്റ് പെർമനന്റ് ആയിട്ട് ഊരിക്കളയണം. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുന്ന വ്യക്തിനെയാണ് ശരിക്കും വിശുദ്ധ പ്രജ്ഞൻ. ഇതാണ് ഇങ്ങനെയാണ് ഊരേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിനെയാണ് ശരിക്കും വിശുദ്ധ പ്രജ്ഞൻ എന്ന് പറയുന്നത്. 32ാമത്തെ ശ്ലോകം. കൃഷ്ണ അനാദിത്വാൽ നിർഗുണത്വാൽ പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്തേയ ന കരോതി ന ലിപ്യത്തെ. ശാശ്വത തത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ അനാദിത്യ നിർഗുണത്താൽ പരമാത്മായം അവ്യയ ശരീരസ്ഥ കൗന്ദേയ കരോദിന ലിഭ്യതേ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം. ശാശ്വതത്തിന്റെ ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ഭഗവാനാണ്. അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനം പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. നമ്മുടെ ആത്മാവ് എന്താണ്? സനാതനാണ്. ആത്മാവ്, അവ്യയനായ ആത്മാവ് സനാതന, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിൽ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നുമില്ല. അതാണ് ഇമ്പോർട്ടൻസ്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ പറയും ഞാൻ ശരീരമല്ല ഞാൻ ആത്മാവാണെന്ന് നമ്മ പറയും അല്ലെ. ആ ആത്മാവ് ഒന്നും ചെയ്യിക്കണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ശരീരം, അതാണ് നമ്മളെ സംശയങ്ങളിലേക്ക് വരാം. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. ശരീരം വേറെ ആത്മാവ് വേറെ എന്നൊരു ചിന്താഗതി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ആ ശരീരം, അതിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സി എടുത്തു കഴിഞ്ഞാല് മിക്സി എന്താണ്, മിക്സിക്ക് ഇലക്ട്രിസിറ്റി വേണം. പക്ഷെ മിക്സിയുടെ സ്വഭാവം കാണിക്കും എന്ന് പറഞ്ഞ ശരീരം, നമുക്കൊരു ശരീരം കെട്ടിക്കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ സ്വഭാവം, നായുണ്ടെങ്കിൽ നായയുടെ സ്വഭാവം കാണിച്ചിരിക്കും. പക്ഷെ എന്ത് വേണം? ഇപ്പൊ മിക്സി ആണെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം, എല്ലാവർക്കും ഇലക്ട്രിസിറ്റി വേണം അല്ലെ. മിക്സി ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഏത് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടെങ്കിലും. അപ്പൊ അതേപോലെ തന്നെയാണ് ആത്മാവ്. ആ ആത്മാവ് ചൈതന്യം, ആത്മാവ് അവിടെ ഒന്നും ചെയ്യുന്നില്ല, ആ മിക്സിയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ അതിനൊരു സപ്പോർട്ട് വേണം, ഏതൊരു ചൈതന്യം വേണം. അതാണ് ആത്മാവ്. അതാണ് പറഞ്ഞത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല. അതിന് ആത്മാവിനെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക്, അതായത് ഭൗതികതയിൽ നിന്ന് വ്യത്യസ്തമാണ്. സിമ്പിൾ ആയിട്ട് ഇലക്ട്രിസിറ്റിയും അതേപോലെ തന്നെ നമ്മള് മിക്സി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിക്സി, TV, ഫ്രിഡ്ജ് ഏത് വേണമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അത് വേറെ വേറെ ഇൻസ്ട്രുമെന്റ്. പക്ഷെ കൊടുക്കുന്നത് എല്ലാതും ഒരു സാധനമാണ്. ഇലക്ട്രിസിറ്റി ആണ് നമുക്ക് കൊടുക്കുന്നത്, പക്ഷെ അത് വർക്ക് ചെയ്തുകൊണ്ട് അതിന്റെ സ്വഭാവം അനുസരിച്ച് അത് വർക്ക് ചെയ്യും. മിക്സി ആണെങ്കിൽ മിക്സിയുടെ സ്വഭാവം കാണിക്കും, ഇലക്ട്രിസിറ്റി ആണെങ്കിൽ മറ്റേ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ വാഷിംഗ് മെഷീന്റെ സ്വഭാവം കാണിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ സ്വഭാവം കാണിക്കും. അവിടെ നമ്മുടെ ആത്മാവ് അപ്പോഴും പ്യൂറാണ്. പക്ഷെ എന്താണ്, ആത്മാവ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ശരീരത്തിനനുസരിച്ച് വർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതാണ് പ്രത്യേകത. അത് എന്ന് മനസ്സിലാക്കുന്നതോ ആ വ്യക്തി ആണ് ആ വ്യക്തി മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തു വരണം. അതാണ് ശരിക്കും മുക്തൻ അല്ലെങ്കിൽ ഭക്തൻ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 33. രേഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 33. യഥാ സർവഗതം സൗക്ഷ്മ്യം ആകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ യോ ദേഹേ തദാത്മാനോപലിപ്യതേ. വിവർത്തനം. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂട്ടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതൊക്കെ. കാരണം ഇതിൽ പറയുന്നത് യഥാ സർവഗതം സാക്ഷാത് ആകാശം നോപലിപ്യതേ സർവത്ര അവസ്ഥിതോ ദേഹോ തദാത്മനോപലഭ്യതേ. ആകാശം സർവ്വവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതേപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അതെങ്ങനെ ശരിയാവും? അത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒന്ന് ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. അതായത് ഇത് പറയുന്നതിന് നമ്മളെ
ആത്മാവിനെ ആകാശത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. നമ്മുടെ ആത്മാവ് ആകാശത്തോട്, അതായത് നമ്മുടെ ശരീരത്തിൽ ആത്മാവ് ഇരുന്നാലും ഈ ആത്മാവ് ശരീരത്തിനോട് ടച്ച് ആവുന്നില്ല. അതാണ് പറഞ്ഞത്, കൂടിക്കലരുന്നില്ല, അത് മിക്സ് ആവുന്നില്ല ഒരിക്കലും. അപ്പൊ അതിനെ പറ്റി നിങ്ങളുടെ ആരെങ്കിലും അതിന്റെ ഒരു പറയാൻ പറ്റും, എന്താണ് അങ്ങനെ വരുമ്പോൾ അതെങ്ങനെ പിന്നെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? അതേപോലെ ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആത്മാവും ശരീരവും ടച്ച് ആവുന്നില്ല, കൂടിക്കലരുന്നില്ല, അതിനോട് പറഞ്ഞു മാതാജി. അതായത് നമ്മള് പഞ്ചഭൂതങ്ങളിൽ പെടുന്നതല്ലേ ആകാശം, ജലം, ഭൂമി, വായു, അഗ്നിയൊക്കെ. അപ്പോൾ ഇവിടെ അപ്പൊ ഇവിടെ ആകാശം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ആകാശമല്ല, പക്ഷെ അതൊരു സ്പേസ് ആണ് ആകാശം എന്ന് പറയുന്നത്. അപ്പോഴ് അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ കൂടിക്കലരുന്നില്ല എന്ന് പറയുന്നത്. അതായത് നമുക്ക് എല്ലാത്തിനും ഒരു സ്പേസ് ആവശ്യമാണ്. നമ്മളുടെ ചിന്തകൾക്കും നമ്മളുടെ ഇപ്പം നമ്മളത് പറഞ്ഞാല് ഈ നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ പ്രവർത്തിക്കുന്നതിനും എല്ലാം ഒരു സ്പേസ് ആവശ്യമാണ്. അപ്പൊ ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ബ്രെയിനിന്റെ ഒരു ഇതായിട്ടാണ് പറയുന്നത്. നമ്മളുടെ ചിന്തകളുടെ സ്ഥാനം എന്ന് പറയുന്ന ബ്രെയിൻ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് ആത്മാവുമായിട്ട് കൂടിച്ചേരുന്നില്ല എന്ന് പറയുന്നത്. ഞാൻ വേറെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടാവും? ഇത് നമ്മളെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, അതിന് ഞാൻ ചോദിച്ചത്. 2 ശ്ലോകങ്ങളാണ്. ഒന്ന് അതിന് മുന്നത്തെ ശ്ലോകം, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞ് ആത്മാവ് എന്ന് പറയുന്നത് ഇതിനോട് കൂടിക്കലരുന്നില്ല. ഹരേ കൃഷ്ണ. പ്രഭുജി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അപ്പം ഈ ഭൗതിക പ്രകൃതിയിൽ പെടുന്നതാണല്ലോ ആകാശം, അതുകൊണ്ടാണ് അത് ആത്മാവുമായിട്ട് കൂടിച്ചേരുന്നില്ല എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി ശരി. മാതാജി പറഞ്ഞത് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലും പോയിന്റ്സ് പറയാനുണ്ടോ? ഹരേ കൃഷ്ണ പ്രഭുജി. ശരീരം നശിക്കുന്നതാണ്, ആത്മാവ് നശിക്കുന്നില്ല. അപ്പൊ ആത്മാവ് നശിക്കുന്നില്ല, അത് നമ്മുടെ ശരീരം വിട്ടു പോകുന്നു. അപ്പൊ ഒരിക്കലും അതിന് നാശം ഉണ്ടാവുന്നതല്ല. അതുമാതിരി ആകാശത്തിനും ഒരിക്കലും നാശം ഉണ്ടാവുന്നില്ല. അപ്പൊ ആത്മാവ് ശരീരം വിട്ടു പോകണം മാത്രമേ, ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ. അതുകൊണ്ടാണ് ആത്മാവ് ശരീരത്തിൽ യോജിക്കാത്തത്, ചേരാത്തത്. ചേർന്നിരുന്നെങ്കിൽ അതിൻ്റെ ഒപ്പം ശരീരത്തിനോട് അത് നശിച്ചു പോകുമല്ലോ. അതുകൊണ്ടാണ് ആത്മാവിന് ഒരിക്കലും ആത്മാവായിരിക്കുന്നതും ശരീരം നശ്വരമായി നശിച്ചു പോകുന്നതും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരി ശരി പ്രഭു പറഞ്ഞ പോയിന്റ്സ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. വേറെ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാ? ഇത് തന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗീതയിലുള്ള വളരെ ടച്ചിങ് ആയിട്ടുള്ള ശ്ലോകം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ നമ്മളെ ചിന്താഗതിയെ മാറ്റിമറിക്കുന്നതാണ് ഇതൊക്കെ. അതായത് നമുക്ക് കുറച്ച് ആത്മീയമായിട്ട് നമ്മൾ അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ വായിച്ചു വരുമ്പോൾ നമ്മൾ വായിച്ചതിന്റെ നേരെ കടകവിരുദ്ധമാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്കൊരു സംശയങ്ങൾ കൂടുതൽ വരാം. അതിന് ഞാൻ ഇത് ശ്ലോകത്തിനെ പറ്റി പറഞ്ഞു. അതിന് ജ്ഞാനയോഗം സെപ്പറേറ്റ് സെക്ഷൻ തന്നെ വരുന്നത്. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ, അപ്പൊ ഇതിൽ ഇത്രേ ഉള്ളൂ. നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്ന പോയിന്റ്സ് പറഞ്ഞ പോലെ തന്നെയാണ്. ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ചിന്തിക്കുക, ആത്മാവ് ആത്മീയ ലോകത്ത്, ബാക്കിയുള്ളത് ഭൗതിക ലോകത്താണ്. അപ്പൊ ഇത് രണ്ടും, അതായത് അമേരിക്കയിലത്തെ നിയമം ഇന്ത്യയിൽ ബാധകമല്ല. അത്രേ ഉള്ളൂ കാര്യം അതിന്റെ. അപ്പൊ പെട്ടെന്ന് അത് മനസ്സിലാവും. കാരണം അത് വേറെ ഇത് വേറെ. പക്ഷെ അത് ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുള്ളൂ, ആത്മാവ് ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുള്ളൂ. അത് മാത്രമുള്ള പ്രശ്നം. ആത്മാവ് ഇവിടെ വന്നാലോ ഭൗതിക ശരീരത്തിന് വർക്കിംഗ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആണ് സൂക്ഷ്മഭാവം. അതായത് നമുക്കറിയാം, നമ്മൾ എവിടെ നോക്കിയാലും ആകാശം എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് ഉണ്ടാവും. നമ്മളെ പഞ്ചഭൂതം, ഞാൻ ഇന്നലെ പറഞ്ഞ ഡൗട്ട്, ആകാശം എങ്ങനെയാണ്, അതായത് ഇപ്പൊ നമ്മളെ ശരീരം എന്ന് പറഞ്ഞ പഞ്ചഭൂതം നിർമ്മിത, ഭൂമി, ആകാശം, ജലം, അഗ്നി, വായു എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതിൽ വരുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ നമ്മളെ ശരീരം മണ്ണുകൊണ്ട് അല്ല മൂലങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടെന്ന് അറിയാം. അപ്പൊ ഈ അഗ്നി എങ്ങനെയാണ് നമ്മളെ ശരീരത്തിലുള്ളത്, അതുപോലെ തന്നെ വായു എങ്ങനെയാണ് ശരീരത്തിലുള്ളത്, ആകാശം എങ്ങനെയാണ്. ഈ ആകാശം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് പ്രപഞ്ചം നമ്മൾ അതിനാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ.
അപ്പൊ അത് നമ്മളെ ശരീരത്തിലുണ്ട്. അപ്പൊ അത് നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതെന്തോ അപ്പൊ അവിടെ അത് അത് ആകാശവും ആകാശത്തിന്റെ ഒരു അംശം നമ്മളെ ശരീരത്തിലുണ്ട്. അതാണ് ഏറ്റവും നമുക്ക് ഒട്ടും മനസ്സിലാവാത്തത്, ആകാശത്തിന്റെ കൺസെപ്റ്റ് ആയിരിക്കും. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ ആകാശം എന്താണ്? ഒരു വസ്തുവിനായിട്ടും കൂടിക്കാലുണ്ട്. നമ്മൾ ചിന്തിക്കണ ആകാശം അല്ല ശരിക്കും, മനസ്സിലായ? അപ്പൊ ഇതിനെല്ലാത്തിനും ഉൾക്കൊള്ളുന്ന ഒരു പ്രപഞ്ചം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കോസ്മിക് എന്ന് പറയില്ലേ, അതാണ് ആ ലെവൽ എന്ന് പറയും. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ, അതായത് പെട്രോളും നമ്മളെ വെള്ളവും ഇത് നമ്മളൊട്ടും കൂടിക്കലരാത്ത പോലെയാണ് ആത്മാവും ശരീരവും തമ്മിൽ ഒട്ടും കൂടിക്കലരില്ല. പക്ഷെ ആത്മാവില്ലെങ്കിൽ ഈ ശരീരം വർക്കും ചെയ്യില്ല. അതാണ് കുഴപ്പം. അപ്പൊ അത് ടച്ച് ചെയ്തിട്ടല്ല, അല്ലാണ്ടാണ്. ഇപ്പൊ വയർലെസ് ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്, മനസ്സിലാക്കുക. അതാണ് പ്രത്യേകത. അപ്പൊ ആത്മാവ് അവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്നാ ഈ ശരീരം കാരണം കൊണ്ടാണ് ആത്മാവിന് ചെയ്തു പോണത്. ആ കൺസെപ്റ്റാണ്. അതാണ് ശരീരമാണ് നമുക്ക് കർമ്മഫലങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ആത്മാവ് അവിടെയും ഹാപ്പിയാണ്. നമ്മളിപ്പോ നായരെ ശരീരം എടുത്തു കഴിഞ്ഞാലും അവിടെയും ആത്മാവ് ഹാപ്പിയാണ്. ആ ശരീരമാണ് അതിനെ പലതും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ശരീരം എന്ന് പറയുമ്പോൾ രണ്ട് തരം ശരീരത്തെ പറ്റി ചിന്തിക്കണം. ഒന്ന് സ്ഥൂല ശരീരം, ഒന്ന് സൂക്ഷ്മ ശരീരം. അപ്പൊ സൂക്ഷ്മ ശരീരമാണ് അതിൽ കംപ്ലീറ്റ് സ്റ്റോർ ചെയ്ത് അടുത്തേക്ക് പോകുന്നത്. അവിടെ വെച്ചിട്ട് വീണ്ടും ഒരു ശരീരം ലഭിക്കും. അവിടെ ആത്മാവ് ഇതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എനർജി മാത്രം കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലായി? അപ്പൊ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതാണ് സന്തോഷം എന്ന് തോന്നല്. അപ്പൊ ഇതൊക്കെ എടുത്ത് കളയണം. അതിനുള്ള പവർ ആത്മാവിനുണ്ട്. അതാണ് പ്രത്യേകത. ആത്മാവാണ് ഇതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതാണ് പ്രത്യേകത. ഞാൻ പറഞ്ഞത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്റ്റോറി പോയി കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ പറയും ആ സാധനം വാങ്ങിച്ചു കൊടുക്കാൻ. നമ്മൾ വാങ്ങിച്ചു കൊടുക്കാണ്ട് അവർക്ക് കിട്ടൂല, പക്ഷെ അവര് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. ഇതാണ് പ്രോബ്ലം. ഇത് തന്നെയാണ് ശരിക്കും ആത്മാവും ശരീരം തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. 34 വായിച്ചിട്ടില്ലല്ലോ, 34 വായിച്ചോളൂ. ഹരേഷ്ണ. യഥാ പ്രകാശയത്യേകാ ലോകമിമം ദേഹി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഹരേ കൃഷ്ണ. ചാർജ് കുറഞ്ഞു. അപ്പൊ ഇതില് പറഞ്ഞത് ക്ഷേത്രം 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 ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശ ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട്, അതാണ് പറഞ്ഞത്. വിശ്വത്തില് അല്ലെങ്കിൽ സൂര്യൻ എല്ലായിടത്തേക്കും ഇരുന്നു കൊണ്ട് അതിന് സൂര്യൻ ഇല്ലെങ്കിൽ ജീവജാലങ്ങളില്ല. അപ്പൊ അതിന് അത്ര ഇമ്പോർട്ടൻസ് ആത്മാവിനുണ്ട്. അപ്പൊ അതാണ് ആ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്. അപ്പൊ എല്ലാതും നിയന്ത്രിക്കുന്നത്, എല്ലാതും കൊടുക്കുന്നത് ജീവാത്മാവാണ്. അപ്പൊ ഞാൻ അതിന് പറയാൻ ചെറിയ ഉദാഹരണം. പ്രജ്ഞയ്ക്ക് മറ്റൊരു ശരീര പ്രജ്ഞയെ പങ്കില്ലെന്ന് തന്നെ കാണാം. ആ പ്രജ്ഞ എന്ന് പറയുന്നത് അവബോധം. അപ്പൊ നമ്മളെ അവബോധവും വേറൊരു വ്യക്തിയുടെ അവബോധം തമ്മിൽ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് നാളെ കിട്ടാൻ പോകുന്ന ശരീരവും മറ്റൊരു വ്യക്തി കിട്ടാൻ പോകുന്ന ശരീരവും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ശരീരം നമുക്ക് അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടാം, അവർക്ക് വേറെ. അപ്പൊ നമ്മുടെ അവബോധമാണ് ഇതിനുള്ള കാരണം. ആ അവബോധമാണ് നമ്മൾ മാറ്റിക്കൊണ്ട് വരേണ്ടത്. വ്യക്തിഗത ജീവാത്മാവിന്റെ സുഹൃത്ത് എന്ന നിലയിൽ സർവ്വ ശരീരം സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിന്റെ സർവ്വ ജീവജാലന ബോധം ഉൾക്കൊള്ളുന്നു. ഇതാണ് വ്യക്തിഗത പ്രജ്ഞയും പരമോത്മക പ്രജ്ഞയും തമ്മിലുള്ള വ്യത്യാസം. അതായത് നമുക്ക് നമ്മുടേതായ ബോധമുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നത്. അപ്പൊ രണ്ടുപേരും ബോധം ഡിഫറെന്റ് ആണ്, അല്ലെ? എന്റെ ബോധം മറ്റുള്ളവരുടെ ബോധം, അവരെ അവബോധം വ്യത്യസ്തമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. വേറെ രീതി പറയുമ്പോ അതെന്ന് പറഞ്ഞത് നമ്മളെ ജീവാത്മാവ് തമ്മിലുള്ള ജീവാത്മാവിന്റെ അല്ലെ വ്യക്തിഗത ജീവാത്മാവിന്റെ അവബോധം വ്യത്യസ്തങ്ങളായിരിക്കും. പക്ഷെ പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളിലുണ്ട്. അപ്പൊ പരമാത്മാവിനും ഒരു
പ്രജ്ഞയുണ്ട് അല്ലെ? അതെന്താണ്? എല്ലാവരിലും കൂടിയുള്ള പ്രജ്ഞയാണ്. അപ്പൊ എല്ലാവരിലുള്ള പ്രജ്ഞ, ആ അവബോധം പരമാത്മാവിന് അറിയാൻ കഴിയും. അല്ലെങ്കിൽ എല്ലാവരിലും അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതാണ് വ്യക്തിഗത പ്രജ്ഞയും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. പരമാത്മാവ് എവിടെ? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എല്ലാ ജീവജാലങ്ങളിലുണ്ട്. അപ്പൊ ആ ഒരു അവബോധം ആ പരമാത്മാവിനുണ്ട്. അതേപോലെ തന്നെ വ്യക്തികൾക്ക് എന്ന് പറഞ്ഞാൽ പല വ്യക്തികൾക്കും പലതരം അവബോധമായിരിക്കും. അപ്പൊ അത് വ്യക്തിഗത പ്രജ്ഞ, മറ്റേത് പരമാത്മാവ് പ്രജ്ഞ. ഇത് തമ്മിലുള്ള വ്യത്യാസം. ഒരു ശ്ലോകം എടുത്തു കഴിഞ്ഞിട്ട് കഴിഞ്ഞു. ഒരു ശ്ലോകം വെച്ച് നിർത്തണം. ഈ അധ്യായം തന്നെ വരിക. 35-ാമത്തെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 35. ക്ഷേത്രജ്ഞയോ യോമേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. വിവർത്തനം: ശരീരത്തിനും ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിലെ ക്ഷേത്രജ്ഞയോ ദേവം അന്തരം ജ്ഞാന ചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. അതിനറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ ആത്മാവ്, നമ്മുടെ ആത്മാവ്, ജീവാത്മാവ് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ ഞാനുള്ള അങ്ങനെ ക്ലിയർ ആകുന്നില്ല. കഴിവുള്ളവർ പരമപദം പ്രാപിച്ചിരിക്കും. ഭൗതിക പ്രകൃതി ക്ലിയർ ആവുന്നില്ലേ? ഇല്ല, വിട്ട് വിട്ട് കേൾക്കുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടാ? ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പറയുന്നത് ഉണ്ടല്ലോ അല്ലെ? ഓക്കെ. അപ്പൊ ആ പറയുന്നത് ഭൗതിക പ്രകൃതിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാന്നുള്ള കാര്യം ആ വ്യക്തിക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം അതും ആ വ്യക്തിക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ രണ്ട് ക്വാളിറ്റി. ഒന്ന്, ഇത് എന്താണെന്ന് മനസ്സിലായി, ശരീരം എന്താണ്, ആത്മാവ്, ആ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലായി. പിന്നെ അപ്പൊ മനസ്സിലായി ഇത് ഭൗതിക പ്രകൃതിയുള്ള പ്രശ്നങ്ങളാണ്, ഇവിടെ നിന്ന് മുക്തി കിട്ടിയാലേ എനിക്ക് പരമമായ അതിനനുസരിച്ച് പ്രവർത്തിക്കാം. അതാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു ഭക്തൻ അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വഴികളാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ ചെയ്യേണ്ട ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിൽ വ്യത്യാസം എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച് അപ്പൊ ആത്മീയ ഗുരുവിനെ അറിയാം ഇതെന്താണ് വ്യത്യാസം. അത് നമുക്ക് പറഞ്ഞു തന്ന് നമ്മൾ അതിനെ കൊണ്ട് പരിശീലിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ഈ ശരീരമല്ല ആത്മാവ്, ഇത് രണ്ടും തമ്മിൽ രണ്ടാണെന്ന് ഒരു കാര്യം മനസ്സിലാവും. പിന്നെ ഈ ശരീരം എന്ന് പറഞ്ഞ് നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ 24 മൂലകങ്ങളാണെന്നും അതിൽ പല സെക്ഷൻ ഉണ്ടെന്നും ഇതൊക്കെ മനസ്സിലാവുന്നത് ഈ ഗുരുവിന്റെ ത്രൂ നമുക്ക് കാര്യങ്ങൾ. ജഡപദാർത്ഥം എന്ന് പറഞ്ഞാലും അതെന്താണ് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതൊക്കെ കാര്യങ്ങൾ നമുക്ക് സംസാരിച്ചുകൊണ്ടല്ല, മനനം കൊണ്ടാണ് സാക്ഷാത്കരിക്കേണ്ട വിഷയങ്ങൾ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അന്വേഷണങ്ങൾ ആത്മാ അന്വേഷിക്കും. ഇപ്പൊ കൊറേ ബ്രേക്ക് ആയിപ്പോയി. കൊറേ ബ്രേക്ക് ആയിപ്പോയി. ഇതല്ലേ അല്ലേ? ഒന്നാണ് ഞാൻ ഇപ്പൊ നിർത്താം. നമുക്ക് ഇതിന്റെ സമ്മറി ഞാൻ നാളെ പറയാം. നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ ഹരേ കൃഷ്ണ. മാതാജി പിന്നെ ഇത് വിട്ടിരിക്കട്ടാ, ക്വസ്റ്റ്യൻസ് 13-ാമത്തെ അധ്യായത്തിന്റെ അത് ഡിസ്കസ് ചെയ്യാം നാളെ.
പിന്നെ ഇതിന്റെ സമ്മറിയും ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഡിസ്റ്റർബൻസ് ഉണ്ട് ഈ റൂമിൽ. ഹരേ കൃഷ്ണ പ്രഭുജി. നാളെ ഈ ആകാശത്തെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യണേ. ഹരേ കൃഷ്ണ. ആകാശം ഹോംവർക്ക്. ആകാശം ഹോംവർക്ക്. ആകാശം ഹോംവർക്ക്. നെറ്റൊക്കെ ഉള്ള അറിയാം. ആര് പ്രസന്റ്? അത് കുറച്ച് വലിയ ഡീപ്പായിട്ടുള്ള ഒരു സബ്ജക്റ്റാ. അപ്പൊ നിങ്ങളൊന്ന് പഠിക്കാം. ആര് വേണമെങ്കിലും പഠിക്കാം. പഠിച്ചിട്ട് അവിടെ ഒരു പ്രഭുജി ഒരു ചെറിയ ഹരേ കൃഷ്ണ പ്രഭുജി ഒരു ചെറിയ സംശയം. കേൾക്കുന്നില്ല ഒന്നും. പ്രഭുജി ഒരു ചെറിയ സംശയം ഉണ്ട്, ചോദിക്കട്ടെ? ഇപ്പൊ ചോദിക്കേണ്ട മാതാജി, നാളെ ചോദിക്കാം. നമുക്ക് മാതാജി നോട്ട് ചെയ്ത് വെച്ചോളൂ. പറയാം, അത് കറക്റ്റ് ആണോ എന്ന് പറഞ്ഞാൽ മതി. ഈ ഭഗവാന്റെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. എനിക്ക് ക്ലിയർ ഇല്ലെങ്കിലും ഡൗട്ട്. ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് അർജുനൻ ഭയപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ? പിന്നെ അർജുനന്റെ പഴയ രൂപം കാണണം പറഞ്ഞു. അതിലെ രൂപം ശ്യാമസുന്ദര രൂപം, ചതുർഭുജ രൂപം, നാരായണ രൂപം, ഇത് മൂന്നും ഒന്നല്ലേ? അല്ലല്ല, ചതുർഭുജം എന്ന് പറഞ്ഞാൽ നാല് കൈയല്ലേ? അതാണ് നാരായണ രൂപം. അതാണ് നാരായണ രൂപം. അപ്പൊ അർജുനന് ഏത് രൂപാണ് കാണണം പറഞ്ഞത്? ചതുർഭുജ രൂപല്ലേ? ചതുർഭുജ രൂപല്ല, അർജുനൻ അല്ല, ആദ്യം ചതുർഭുജ രൂപം കാണിച്ചു. ആഗ്രഹം അല്ല, ഫസ്റ്റ് ആയിട്ടുള്ള ശ്യാമസുന്ദര രൂപം തന്നെയാണ്. പക്ഷെ ഭഗവാൻ ആ ലെവലിലാണ്. ആദ്യം തന്നെ ഭഗവാൻ നേരിട്ട് ശ്യാമസുന്ദര രൂപം നേരിട്ട് വിശ്വരൂപമല്ല കാണിക്കുന്നത്. ശ്യാമസുന്ദര രൂപത്തിൽ നിന്ന് പിന്നെ ചതുർഭുജത്തിൽ നിന്ന് അതുപോലെ തന്നെ വേഴ്സ് അങ്ങനെയാണ് വരുന്നത്. അത് ആദ്യം എക്സ്പ്ലെയിൻ അതില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ എക്സ്പാൻഷൻ ആണ് ശരിക്കും പറയുന്നത് വിശ്വരൂപം. അതെ. അപ്പൊ പഴയ രൂപം എന്ന് പറയുന്നത് ശ്യാമസുന്ദര രൂപം, അതാണ് അർജുനനെ കാണാൻ ആഗ്രഹിച്ചത്. അതെ അതെ അതെ, ശ്യാമസുന്ദര രൂപമാണ് അർജുനന്റെ. കാരണം ഒരു ഭക്തനാണ് അർജുനൻ. ഭക്തൻ എപ്പോഴും ശ്യാമസുന്ദര രൂപം. അപ്പൊ നാരായണ രൂപം ചതുർഭുജ രൂപം ഒന്നാണോ? ചതുർഭുജ രൂപം നാരായണ രൂപം ഒന്നാണോ? ഒന്നാണ്. ശരി. അതങ്ങനെ അല്ല, ചതുർഭുജ രൂപം മറ്റേ ദ്വിഭുജ രൂപം അല്ലേ? ചതുർഭുജ രൂപം വേറെ, ദ്വിഭുജ രൂപം വേറെ അല്ലേ? ഹരേ കൃഷ്ണ. മനസ്സിലായി. രണ്ട് കൈക്കുള്ളതാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. ചതുർഭുജ രൂപമാണ് നാരായണ രൂപം. പത്മ ശംഖചക്ര ഗദ പത്മ. അത് കുറച്ച് കൺഫ്യൂഷൻ ആയി. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ. അപ്പൊ നാളെ ആരെങ്കിലും ഒരാള് ആകാശത്തെ പറ്റി പഠിച്ചിട്ട് വരാം. ഹരേ കൃഷ്ണ. ഓക്കെ. വന്ദേ രൂപേച്ച കൃപാസിന്ദേപച്ച പതിനാം ഭാവനേപി വൈഷ്ണവേപി നമാനന്ദ കോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവ് ജി. ഹരേ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ.